മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വലിയ ആരോപണവുമായി വന്ന മാത്യു കോഴിനാടൻ. ആ മാത്യു കോഴിനാടൻ കഴിഞ്ഞ ദിവസം ഒരു ടി വി ചാനലിന് മുന്നിൽ ചർച്ചയ്ക്ക് വന്നിരുന്നു. ജി എസ് ടി അടച്ചിട്ടില്ല വീണ വിജയൻ എന്നായിരുന്നു ആരോപണം. ജി എസ് ടി അടച്ചതിൻ്റെ മുഴുവൻ രേഖകൾ പുറത്തു വരികയും ചെയ്തു. 2018 ജനുവരി മാസത്തിൽ തന്നെ ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്ന വിവരമാണ് രേഖകൾ സഹിതം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. പിന്നീട് മറ്റു മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. അതേ സംബന്ധിച്ച് ഒരു ചർച്ചയാണ്. ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് മാത്യു കോഴിനാടൻ തന്നെയാണ്. ചർച്ച നടന്നത് 24 ചാനലിലാണ്. വേണു ബാലകൃഷ്ണനാണ് ചർച്ച നയിക്കുന്നത്. വേണു ബാലകൃഷ്ണന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോകുന്ന മാത്യു കോഴിനാടനെയാണ് നാം കണ്ടത്. ആ ചർച്ചയുടെ ശബ്ദം നമുക്ക് കേൾക്കാം. അത് ഇങ്ങനെയാണ്. ബാങ്കിലൂടെ നിയമപരമായി വന്ന ഒരു പണമിടപാട്, അതിൽ പിന്നെ ജി എസ് ടി അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തപ്പാൻ പോയത് മണ്ടത്തരമായിരുന്നോ അല്ലയോ? ഒരു മണ്ടത്തരമില്ല. അത് അന്ന് പറഞ്ഞ കാര്യം ഞാൻ അപ്രൂവ് ചെയ്യാമെന്ന് എന്റെ ആവശ്യമായിരുന്നു. അങ്ങനെയല്ലതേ, നിയമാനുസൃതമായി ബാങ്ക് വഴി വരുന്ന ഒരു കാര്യത്തിൽ സ്വാഭാവികമല്ലേ നികുതി കൊടുക്കേണ്ടി വരിക എന്നത്? ബാങ്കിലേക്ക് വരുമ്പോൾ തന്നെ അക്കൗണ്ടബിൾ ആകുന്ന മണിയാണ്. അതിന്റെ ജി എസ് ടി തപ്പാൻ പോയത് മണ്ടത്തരമായിരുന്നോ? അല്ല, ഈ കാര്യത്തിൽ മാത്രം ഇങ്ങനെ അന്വേഷിയായി മാറുന്നത് എങ്ങനെയാണ്? ചുരുങ്ങിപ്പോകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണല്ലോ ഇപ്പോ ഒരാവശ്യം കൂടെ വന്നിരിക്കുന്നത്. മാത്യു കോഴിനാടൻ മാപ്പ് പറയണം. ശരി ശരി, അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ശരി. അല്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ മാത്യു കോഴിനാടൻ ചർച്ചയിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം, ബാങ്കിലൂടെ നടക്കുന്ന ഒരു ഇടപാട്, ആ ഇടപാടിന് ഇന്നല്ലെങ്കിൽ നാളെ നികുതി കൊടുക്കേണ്ടി വരും, അതിൽ യാതൊരു സംശയമില്ല. നികുതി കൊടുക്കേണ്ടി വരും എന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് ബാങ്കിലൂടെ ഒരു ഇടപാട് നടത്തുന്നത്. ആ ഇടപാട് നേരായ വഴിയിലൂടെ ആയതുകൊണ്ടാണ് ബാങ്കിലൂടെ നൽകാനും ബാങ്കിലൂടെ വാങ്ങിക്കാനും കഴിയുന്നത് എന്നതും ഒരു വസ്തുതയാണ്. ഒരു കരാർ പ്രകാരമുള്ള ജോലി, ആ ജോലിക്ക് നൽകുന്ന പ്രതിഫലം, ആ രൂപത്തിൽ ആ പണം ബാങ്കിലേക്ക് വന്നാൽ സ്വാഭാവികമായും അതിന് നികുതി അടക്കേണ്ടതുണ്ടെങ്കിൽ നികുതി അടക്കേണ്ടി വരും എന്ന് അഭിഭാഷകൻ ഒന്നുമല്ലാത്ത ആർക്കും അറിയാം. പക്ഷേ മാത്യു കോഴിനാടന് അത് ബോധ്യപ്പെട്ടില്ല. അവിടെയാണ് മാത്യു കോഴിനാടൻ എന്ന MLA കോൺഗ്രസിൻ്റെ, പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ നേതാവ് ഒക്കെയായി രംഗത്ത് വരികയും ജയിക്കുകയും MLA ഒക്കെ ആവുകയും ചെയ്ത മാത്യു കോഴിനാടൻ. വാർത്താസമ്മേളനത്തിൽ ചില ഗിമ്മിക്കുകളൊക്കെ കാട്ടി മുന്നിലിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ ആ സമയത്തേക്ക് ഒന്ന് അമ്പരിപ്പിക്കാനും അതല്ലെങ്കിൽ അവരെ ഒന്ന് ആശയക്കുഴപ്പത്തിലാക്കാനും ഒക്കെ മാത്യു കോഴിനാടന് കഴിയും. കാരണം മാത്യു കോഴിനാടൻ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് എന്നതുകൊണ്ട് അത്തരം ചില നിയമപ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. മാധ്യമപ്രവർത്തകൻ ഇതേക്കുറിച്ച് സ്റ്റഡീഡായിട്ടായിരിക്കില്ല അദ്ദേഹത്തിന് മുന്നിൽ വന്നിരിക്കുന്നത്. പിന്നീടാണ് അത് സംബന്ധിച്ച് വിശദമായി പഠിക്കുമ്പോഴാണ് അത് സംബന്ധിച്ചുള്ള പൊള്ളത്തരങ്ങൾ ബോധ്യപ്പെടുകയും പിന്നീട് മാധ്യമങ്ങളിൽ അത് വാർത്തയാവുകയും സോഷ്യൽ മീഡിയയാണ് ഏറ്റവും ആദ്യം മാത്യു കോഴിനാടൻ്റെ ഈ പൊള്ളത്തരങ്ങളെയെല്ലാം പൊളിച്ച് അടുക്കി കൊടുക്കുന്നത്. അങ്ങനെ അവസാനം മാധ്യമങ്ങൾക്കും മുഖ്യധാരാ മാധ്യമങ്ങൾക്കും അത് കേട്ടെടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. കാരണം ഈ മാസപ്പടി വിവാദം ആദ്യം കൊണ്ടുവന്നത് മലയാള മനോരമയാണ്. മലയാള മനോരമ ഈ മാസപ്പടി വിവാദം ആദ്യം കൊണ്ടുവന്ന ഘട്ടത്തിൽ തന്നെ മറ്റു മാധ്യമങ്ങളെല്ലാം ഇത് ഏറ്റെടുക്കുകയും വലിയ ചർച്ചയാക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ച എന്ന രീതിയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ സഭയ്ക്കകത്ത് വലിയ തോതിൽ ആക്രോശത്തോടുകൂടി ഈ ആരോപണം മാത്യു കോഴിനാടൻ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിന് മുഖ്യമന്ത്രി മറുപടി പറയുന്നത് മറുപടിയും പിന്നീട് ചോദ്യങ്ങളും ഒക്കെയായി അത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് പരസ്യമായി വാർത്താസമ്മേളനം വിളിച്ച് വീണ വിജയൻ ജി എസ് ടി അടച്ചിട്ടില്ല, 1,72,00,000 രൂപ കൈപ്പറ്റിയിരിക്കുന്നു CMR നിന്ന്, കർത്തയിൽ നിന്ന് എന്ന് പറഞ്ഞുള്ള ആരോപണവും, ഈ തുകയ്ക്ക് നികുതി അടച്ചിട്ടുണ്ടോ എന്ന ചോദ്യം സംസ്ഥാന ധനകാര്യമന്ത്രിയോട് പരസ്യമായി ചോദിക്കുകയും ചെയ്തത് വാർത്താസമ്മേളനത്തിലാണ്. വളരെ നാടകീയമായി ധനമന്ത്രിക്ക് കത്തയക്കുന്നത്, ധനമന്ത്രി അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി, ഉദ്യോഗസ്ഥർക്ക് കൈമാറി, ഉദ്യോഗസ്ഥർ അത് കർണാടക ജി എസ് ടി കമ്മീഷണർക്ക് അയച്ചു കൊടുത്തു, കർണാടക ജി എസ് ടി കമ്മീഷണർ അതിൻ്റെ വിശദാംശങ്ങൾ തേടി, അതിനുശേഷമാണ് കേരളത്തിലേക്ക് വരികയും ധനമന്ത്രി തന്നെ നികുതി അടച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്. ഏകദേശം 2 മാസമെടുത്തു ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ. അതിനിടയിൽ തന്നെ എന്തുകൊണ്ട് മറുപടി നൽകുന്നില്ല, ഒളിച്ചോടുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഒരു കുടുംബത്തിൻ്റെ കൊള്ളയ്ക്ക്, അതാണ് ടാഗ്ലൈൻ, ഒരു കുടുംബത്തിൻ്റെ കൊള്ളയ്ക്ക് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിജയൻ്റെ കുടുംബാംഗങ്ങളും നടത്തുന്ന കൊള്ളയ്ക്ക് ഒരു സർക്കാർ തന്നെ കൂട്ടു നിൽക്കുന്നു, സർക്കാർ തന്നെ അതിന് പുറകെ പോകുന്നു, ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു ഭരണകൂടം തന്നെ ഒരു കുടുംബത്തിൻ്റെ കൊള്ളയ്ക്ക് ഒപ്പം നിൽക്കുന്നു എന്നൊക്കെയുള്ള വലിയ വായിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട്
കുഴൽനാടൻ രംഗത്ത് വരികയും ചെയ്തത്. എന്നാൽ കുഴൽനാടൻ്റെ ഈ വാദത്തെ ഒരൊറ്റ കോൺഗ്രസ് നേതാക്കൾ പോലും ഏറ്റെടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കുഴൽനാടന് പിന്തുണയുണ്ട് എന്ന് KPCC പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് എങ്കിലും അത് ഒരു ആരോപണമായി KPCC പ്രസിഡന്റ് പോലും ഉന്നയിച്ചിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മാസപ്പണി വിവാദം ഇങ്ങനെ കത്തിച്ചു നിൽക്കുകയും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയം കിട്ടുന്നതിനു വേണ്ടി മനോരമ പൊക്കിക്കൊണ്ടുവന്ന ഈ സംഭവത്തെ കോൺഗ്രസ് തന്നെ ഉപേക്ഷിച്ചപ്പോഴാണ് അത് ഏറ്റുപിടിച്ച് മാത്യു കുഴൽനാടൻ മറ്റ് നേതാക്കളുടെയൊക്കെ മുകളിൽ കയറാം, വലിയ നേതാവാകാം എന്നൊക്കെ വിചാരിച്ച് രംഗത്ത് വന്നത് എന്ന വിമർശനം കോൺഗ്രസിനകത്തു തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഉയർന്നു വന്നിട്ടുണ്ട് എന്നതാണ്. എന്ന് വെച്ചാൽ ഇനി കുഴൽനാടൻ്റെ യാത്ര മുന്നോട്ടായിരിക്കില്ല, പുറകോട്ടായിരിക്കും എന്നതാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്.